प्यारे बच्चों, आदाब। 10वीं जमात के ഓൺലൈൻ ക്ലാസ് के लिए तमाम बच्चों को खैर मुकद्दम। 10ാം ക്ലാസ്സിലെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. പ്രിയ കുട്ടികളെ, നമ്മുടെ ഉറുദു പാഠപുസ്തകത്തിലെ 1ാമത്തെ യൂണിറ്റ് ദിൽ സേ ദിൽ മിലായേ നമ്മൾ കഴിഞ്ഞ ദിവസം വളരെ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. അതുപോലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വിക്ടേഴ്സ് ചാനലിൽ വരുന്ന ഉറുദു ക്ലാസ്സുകളും നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടാകും. ഈ യൂണിറ്റിൽ മുഫ്ലിസി അഥവാ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ 1ാമത്തെ മൊഡ്യൂൾ സതാത്തി ഹെ മുഫ്ലിസിയുടെ ആദ്യ ഭാഗം നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും. ആപ് ജാൻതേ ഹെ കെ ഹമാരെ സമാജ് മേ बहुत गरीब लोग रहते हैं. एक दम के खाने के लिए वो लोग बहुत मुश्किलात सहकर जिंदगी गुजारते हैं. हमारे गांव में भी है, हमारे वतन में भी है. जहां तक के दुनिया में बहुत ज़्यादा गरीब लोग, मुफलिस लोग रहते हैं. उनके दुख दर्द देखने के लिए कोई नहीं है. गरीब लोग हमेशा गरीबी बनकर रहने पर मजबूर होते हैं. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ 1ാമത്തെ യൂണിറ്റിൽ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളം പാവപ്പെട്ട ആളുകൾ താമസിക്കുന്നു. ഒരു നിമിഷത്തെ ഭക്ഷണത്തിന് വേണ്ടി വളരെയധികം പ്രയാസങ്ങൾ സഹിക്കുന്നു. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ നമ്മുടെ രാജ്യത്തും എത്രത്തോളമെന്നാൽ ലോകം മുഴുവനും ധാരാളം പാവപ്പെട്ട ആളുകൾ വളരെ പ്രയാസങ്ങൾ സഹിച്ച് ജീവിക്കുന്നു. അവരുടെ ദുഃഖമോ വേദനയോ തിരിച്ചറിയാൻ ആരും തയ്യാറാകുന്നില്ല. ദരിദ്രൻ അല്ലെങ്കിൽ പാവപ്പെട്ടവൻ എപ്പോഴും പാവപ്പെട്ടവനായിട്ട് തന്നെ ജീവിക്കാൻ നിർബന്ധിതനാകുന്നു. प्यारे बच्चों, यहाँ में एक तस्वीर है. तस्वीर आप लोग गौर से देखिए. तस्वीर में आप क्या क्या देख सकते हैं, बताइए. यही एक शादी घर है, ठीक है. ഇതൊരു വിവാഹ വീടാണ്, അല്ലേ? കई लोग है, बताइए. കുറേ ആളുകളുണ്ട്. പിന്നെയോ, एक पहरेदार है, पहरेदार कावलकारन. पहरेदार का काम है. पहरेदार गेट के पास खड़े है, ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. പെഹരേദാർ ക്യാ കർത്താ ഹേ, എന്താണ് കാവൽക്കാരൻ ചെയ്യുന്നത്? एक अमीर आदमी को इस्तिक्बाल करता है. ഒരു ധനികനായ ആളെ, മനുഷ്യനെ സ്വീകരിക്കുന്നു. ഹാത്ത് പകഡ്കർ
ഇസ്തിഖ്ബാൽ करता है, കൈ പിടിച്ച് സ്വീകരിക്കുന്നു. बच्चों, आप और क्या क्या देख सकते हैं, बताइए. एक लड़का है, एक गरीब लड़का है. ഒരു പാവപ്പെട്ട കുട്ടിയുണ്ട്. ഉസ്കാ ഹാൽ ക്യാ ഹേ, അവൻ്റെ അവസ്ഥ എന്താണ്? വോ ഭൂക്കേ ഹേ, അവൻ വിശപ്പ് അനുഭവിക്കുന്നവനാണ്. ഉസ്കോ പെഹന്നെ കെ ലിയേ അച്ഛാ കപ്പട തക് നഹീ ഹേ, അവന് ധരിക്കാൻ നല്ല വസ്ത്രം പോലും ഇല്ല. വോ ഏക് ദം കി റോട്ടി കെ ലിയേ വഹാം ഖഡേ ഹേ, ഒരു നിമിഷത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് അവനവിടെ നിൽക്കുന്നത്. ലേക്കിൻ ഉസ്കോ ഇസ്തിഖ്ബാൽ കർനെ കെ ലിയേ കോയി തയ്യാർ നഹീ ഹേ, എന്നാൽ ആ കൊച്ചുകുട്ടിയെ, ആ പാവപ്പെട്ട കുട്ടിയെ സ്വീകരിക്കാനോ ഉസ്കാ ദുഃഖ് ദർദ് ദേഖ്നെ കെ ലിയേ, അവൻ്റെ ദുഃഖവും വേദനയും തിരിച്ചറിയാനോ കോയി തയ്യാർ നഹീ ഹേ, ആരും തയ്യാറല്ല. ബച്ചോ, യേ ഹമാരെ സമാജ് കി തസ്വീർ ഹേ, ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ചിത്രമാണ്. പ്യാരെ ബച്ചോ, यहाँ शायर नज़ीर अकबराबादी अपने नज़म सताती है मुफलिसी में गरीबों की मुश्किलात और दुख दर्द बड़ी खूबी के साथ बयान किए हैं. പ്രിയപ്പെട്ട കുട്ടികളെ, ഉറുദുവിലെ പ്രശസ്ത കവി നസീർ അക്ബറാബാദി സതാത്തി ഹെ മുഫ്ലിസി എന്ന കവിതയിലൂടെ പാവപ്പെട്ടവരുടെ പ്രയാസങ്ങളും ദുഃഖവും വേദനയും വളരെ നല്ല നിലയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇസ് നസം ഹംകോ ഏക് ബാർ ബി സുനെ, ഈ കവിത നമുക്ക് ഒന്നുകൂടി കേട്ടു നോക്കിയാലോ. जब आदमी के हाल पे आती है मुफलिसी, किस किस तरह से उसको सताती है मुफलिसी. प्यासा तमाम रोज बिठाती है मुफलिसी, भूखा तमाम रात सुलाती है मुफलिसी. ये दुख वो जाने जिस पे के आती है मुफलिसी, के आती है मुफलिसी. ये दुख वो जाने जिस पे के आती है मुफलिसी, आती है मुफलिसी. मुफलिस की कुछ नजर नहीं रहते हैं आन पर, देता है अपनी जान वो एक एक नान पर. हर आन डोट बढ़ता है रोटी के ख्वान पर, जिस तरह कुत्ते लड़ते हैं एक इस्तिख्वान पर. वैसा ही मुफलिसों को लड़ाती है मुफलिसी, लड़ाती है मुफलिसी. वैसा ही मुफलिसों को लड़ाती है मुफलिसी, लड़ाती है मुफलिसी. मुफलिस का दर्द दिल में कोई डांटता नहीं, मुफलिस की बात को भी कोई मानता नहीं. ज़ात और हस्ब नस्ब को कोई जानता नहीं, सूरत भी उसकी फिर कोई पहचानता नहीं. यहाँ तक नजर से उसको गिराती है मुफलिसी, यहाँ तक नजर से उसको गिराती है मुफलिसी. दुनिया में लेके शाह से ए यार ता फकीर, खालिक न मुफलिसी में किसी को करे असीर. अशराफ को बनाती है एक आन में फकीर, क्या क्या में मुफलिसी की खराबी कहो नज़ीर. वो जाने जिसके दिल को जलाती है मुफलिसी, जलाती है मुफलिसी.
वो जाने जिसके दिल को जलाती है मुफलिसी, जलाती है मुफलिसी. प्यारे बच्चों, आपको ये नज़म कैसे लगा? अच्छा लगा? आप लोग ये नज़म अच्छी तरह तरन्नुम के साथ गाकर अगले दिन ही हमारे വാട്സപ്പ് ഗ്രൂപ്പ് में भेज दीजिए. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ കവിത നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഈ കവിത നല്ല ഈണത്തിൽ ചൊല്ലി അടുത്ത ക്ലാസ്സിൽ തന്നെ ഓരോരുത്തരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചു തരണേ. प्यारे बच्चों, हमें ये नज़म का पहला बंद एक बार पढ़ें. आप लोग गौर से देखिए. जब आदमी के हाल पे आती है मुफलिसी, किस किस तरह से उसको सताती है मुफलिसी. प्यासा तमाम रोज बिताती है मुफलिसी, भूखा तमाम रात सुलाती है मुफलिसी. ये दुख वो जाने जिस पे खे आती है मुफलिसी. बच्चों, आपको क्या समझ गया? बताइए. नज़ीर अकबर आबादी ये बंद में किसके बारे में बयान करता है? बताइए. ആരെക്കുറിച്ചാണ് നസീർ അക്ബർ ആബാദി ഈ വരികളിലൂടെ വിശദീകരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്? മുഫ്ലിസി കെ ബാരെ മേ, ദാരിദ്ര്യത്തെക്കുറിച്ച് അല്ലേ? നമുക്കിതിൻ്റെ ആശയം ഒന്ന് നോക്കാം. ജബ് ആദ്മി കെ ഹാൽ പേ ആതി ഹേ മുഫ്ലിസി, ആദ്മി മനുഷ്യൻ, ജബ് എപ്പോൾ, ഹാൽ അവസ്ഥ, ആതി ഹേ വരുന്നു, മുഫ്ലിസി ദാരിദ്ര്യം. ജബ് ഏക് ആദ്മി പർ മുഫ്ലിസി കാ ഹാൽ ആതി ഹേ, എപ്പോഴാണോ ഒരു മനുഷ്യനിൽ ദാരിദ്ര്യമെന്ന ആ അവസ്ഥ വരുന്നത്, എപ്പോഴാണോ ഒരു മനുഷ്യനിൽ ദാരിദ്ര്യമെന്ന അവസ്ഥ വരുന്നത്, കിസ് കിസ് തരാ സെ ഉസ്കോ സതാത്തി ഹേ മുഫ്ലിസി, കിസ് കിസ് തരാ, ഏതെല്ലാം തരത്തിൽ, ഏതെല്ലാം തരത്തിൽ, ഉസ്കോ അവനെ, സതാത്തി ഹെ മുഫ്ലിസി, സതാത്തി ഹെ ഉപദ്രവിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു, മുഫ്ലിസി ദാരിദ്ര്യം. ഏതെല്ലാം തരത്തിലാണ് പ്രയാസപ്പെടുത്തുന്നത്? പ്യാസ തമാം റോസ് ബിട്ടാത്തി ഹെ മുഫ്ലിസി, പ്യാസ തമാം റോസ് ബിട്ടാത്തി ഹെ മുഫ്ലിസി, ഭൂഖ തമാം രാത് സുലാത്തി ഹെ മുഫ്ലിസി. പ്യാസ തമാം റോസ് ബിട്ടാത്തി ഹെ മുഫ്ലിസി. ക്യാ ഹെ പ്യാസ്? ദാഹം. തമാം പൂര, മുഴുവൻ, റോസ് ദിവസം, ബിട്ടാത്തി ഹെ ഇരുത്തുന്നു, മുഫ്ലിസി ദാരിദ്ര്യം. മുഫ്ലിസി, മുഫ്ലിസ് കോ ദാരിദ്ര്യം, ദരിദ്രനെ, തമാം റോസ് പ്യാസ ബിട്ടാത്തി ഹെ ദിവസം മുഴുവനും ദാഹിക്കുന്നവനായിട്ട് ഇരുത്തുന്നു. അഥവാ ഭൂക്ക തമാം രാത് സുലാത്തി ഹെ മുഫ്ലിസി, ഭൂക്ക വിശപ്പ് അനുഭവിക്കുന്ന അവസ്ഥ. ഭൂക്ക തമാം രാത്ത്, രാത്രി മുഴുവനും, തമാം രാത്ത്, രാത്രി മുഴുവനും, മുഫ്ലിസി, മുഫ്ലിസ് കോ
മുഫ്ലിസി ദാരിദ്ര്യം, മുഫ്ലിസ് ദരിദ്രൻ. മുഫ്ലിസ് കോ ദാരിദ്ര്യം ദരിദ്രനെ തമാം രാത്ത് ഭൂക്കാ സുലാത്തി ഹെ, രാത്രി മുഴുവനും വിശപ്പ് അനുഭവിച്ച് ഉറക്കുന്നു. പ്യാസ തമാം റോസ് ബിട്ടാത്തി ഹെ മുഫ്ലിസി, ഭൂക്കാ തമാം രാത്ത് സുലാത്തി ഹെ മുഫ്ലിസി. प्यारे बच्चों, आपको क्या समझ गया? हाँ बताओ. प्यासा तमाम रोज बिटाती है मुफलिसी, भूखा तमाम रात सुलाती है मुफलिसी. एक आदमी, ഒരു മനുഷ്യൻ മുഫ്ലിസി में पड़ गए तो, ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോയാൽ उसको അവന് തമാം रोज दिन रात, उसको दिन रात രാവും പകലും भूखा प्यासा रहना पड़ता है. വിശപ്പും ദാഹവും സഹിച്ച് വളരെ പ്രയാസത്തോടെ രഹന പടുത്താ ഹെ, ജീവിക്കേണ്ടി വരുന്നു, താമസിക്കേണ്ടി വരുന്നു. ये दुख वो जाने जिस पे के आती है मुफलिसी, ये दुख वो जाने जिस पे के आती है मुफलिसी. ये दुख, ഈ വേദനയും ഈ പ്രയാസവും വോ ജാനെ അവനെ അറിയൂ, അവനെ അറിയുകയുള്ളൂ. ജിസ്പേക്ക് ആരിലാണോ ആത്തി ഹെ മുഫ്ലിസി, മുഫ്ലിസി ആത്തി ഹെ, ആരുടെ ജീവിതത്തിലാണോ മുഫ്ലിസി ആത്തി ഹെ, ദാരിദ്ര്യമെന്ന അവസ്ഥ വരുന്നത്, ഉസ്കോ അവന് ये दुख अच्छी तरह जानते हैं. ദാരിദ്ര്യം കൊണ്ടുള്ള പ്രയാസങ്ങളും ദുഃഖവും വേദനയും ദാരിദ്ര്യത്തിലകപ്പെട്ട ആൾക്ക്, മനുഷ്യർക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. बच्चों, ये बंद का मतलब आपको समझ गया? प्यारे बच्चों, ये नज़म का अगला बंद देखिए, पढ़ो. मुफलिस की कुछ नजर नहीं रहती है आन पर, मुफलिस की कुछ नजर नहीं रहती है आन पर, देता है अपनी जान वो एक एक नान पर, देता है अपनी जान वो एक एक नान पर. हर आन टूट पड़ता है, हर आन टूट पड़ता है रोटी के खान पर, रोटी के खान पर. जिस तरह कुत्ते लड़ते हैं एक इस्तखान पर, जिस तरह कुत्ते लड़ते हैं एक इस्तखान पर, वैसा ही मुफलिसों को लड़ाती है मुफलिसी. प्यारे बच्चों, देखिए, मुफलिस की कुछ नजर नहीं रहती है आन पर, मुफलिस की कुछ नजर नहीं रहती है. നസർ നഹി രഹന കാണപ്പെടുക, കാണപ്പെടുന്നില്ല. നസർ ആന കാണപ്പെടുക, നസർ നഹി രഹത്തി ഹെ കാണപ്പെടുന്നില്ല. മുഫ്ലിസ് की कुछ नजर नहीं रहती है ആൻ पर, ആൻ അഭിമാനം, ആൻ അഭിമാനം. മുഫ്ലിസ് की कुछ नजर नहीं रहती है ആൻ पर. ഒരു ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു അഭിമാന പ്രശ്നം തന്നെ വരുന്നില്ല. ദേത്താ ഹെ നൽകുന്നു, അപ്നി ജാൻ തൻ്റെ ജീവൻ, വോ ഏക് ഏക് നാൻ പർ, നാൻ റോട്ടി ഖാന ഭക്ഷണം. ദേത്താ ഹെ വോ അപ്നി ജാൻ, അവൻ അവൻ്റെ ജീവൻ നൽകുന്നു.
कौन? മുഫ്ലിസ്, ഗരീബ് ആദ്മി, പാവപ്പെട്ട മനുഷ്യൻ. ദേത്താ ഹെ അപ്നി ജാൻ ദേത്താ ഹെ, തൻ്റെ ജീവൻ പോലും നൽകുന്നു. വോ ഏക് ഏക് നാൻ പർ, ഒരു നിമിഷത്തെ ഭക്ഷണത്തിന് മുമ്പിൽ. നാൻ ഖാന, ഒരു നിമിഷത്തെ ഭക്ഷണത്തിന് മുമ്പിൽ അവനവൻ്റെ ജീവൻ പോലും അർപ്പിക്കാൻ തയ്യാറാകുന്നു. ഹർ ആൻ ടൂട്ട് പടുത്താ ഹെ റോട്ടി കെ ഖ്വാൻ പർ, ഹർ ആൻ, അഭിമാനമെല്ലാം, അവൻ്റെ അഭിമാനമെല്ലാം. ടൂട്ട് പടുത്താ ഹെ റോട്ടി കെ ഖ്വാൻ പർ, ഊൺമേശക്ക് മുമ്പിൽ അവൻ്റെ അഭിമാനമെല്ലാം പൊട്ടിച്ചു കളയുന്നു. അവന് ഒരു അഭിമാന പ്രശ്നവും കാണുന്നില്ല. അതായത് ഒരു ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് മനസ്സിലാക്കും, ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടും, ഇത്തരത്തിലുള്ള ഒരു അഭിമാന പ്രശ്നവും അവനെ അലട്ടുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് മുമ്പിൽ അവൻ അവൻ്റെ എല്ലാ മാനവും പൊട്ടിച്ചു കളയാൻ നിർബന്ധിതനാകുന്നു. ജിസ് തരഹ കുത്തേ ലഡ്തേ ഹെ ഏക് ഇസ്തിഖ്വാൻ പർ, ഷായർ एक मिसाल के तौर पर कहते हैं, കവി ഒരു ഉദാഹരണ സഹിതം പറയുന്നു. ജിസ് തരഹ കുത്തേ ലഡ്തേ ഹെ ഏക് ഇസ്തിഖ്വാൻ പർ, ഇസ്തിഖ്വാൻ ഹഡ്ഡി കാ ടുക്കട, എല്ലിൻ കഷ്ണം. ജിസ് തരഹ കുത്തേ, എപ്രകാരമാണോ നായകൾ, ലഡ്തേ ഹെ കലഹിക്കുന്നു, ഏക് ഇസ്തിഖ്വാൻ പർ, ഒരു എല്ലിൻ കഷ്ണത്തിന് വേണ്ടി നായകൾ എപ്രകാരമാണോ പരസ്പരം കലഹിക്കുന്നത്, അതുപോലെ വൈസാഹി മുഫ്ലിസോംകോ, അപ്രകാരം വൈസാഹി അപ്രകാരം മുഫ്ലിസോംകോ, ദാരിദ്ര്യത്തിലകപ്പെട്ട ആളുകളെ, ലഡാത്തി ഹെ മുഫ്ലിസി, മുഫ്ലിസി ലഡാത്തി ഹെ, ദാരിദ്ര്യം ലഡാത്തി ഹെ കലഹിപ്പിക്കുന്നു. प्यारे बच्चों, अगला बंद देखिए. मुफलिस का दर्द दिल में कोई ठानता नहीं. മുഫ്ലിസ് കാ ദർദ്, ഒരു ദരിദ്രൻ്റെ ദർദ്, വേദന. ദിൽമേ കോയി ഠാനത്താ നഹി, ദിൽമേ മനസ്സിൽ, കോയി ആരും, ഠാനത്താ നഹി, ഠാന്ന ദൃഢനിശ്ചയം അല്ലെങ്കിൽ ഉൾക്കൊള്ളുക, നഹീം ഠാനത്താ നഹീം ഉൾക്കൊള്ളുന്നില്ല. മുഫ്ലിസ് കാ ദർദ് ദിൽമേ കോയി ഠാനത്താ നഹി, ഒരു ദരിദ്രൻ്റെ ദുഃഖമോ വേദനയോ ആരും തന്നെ അത് മനസ്സിലാക്കുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല. മുഫ്ലിസ് കി ബാത്ത് കോ ഭി, മുഫ്ലിസ് കി ബാത്ത്, ക്യാ ഹെ ബാത്ത്, കാര്യങ്ങൾ. മുഫ്ലിസ് കി ബാത്ത് കോ, ദരിദ്രൻ്റെ ഒരു കാര്യവും കോയി മാൻതാ നഹി, ആരും അംഗീകരിക്കുന്നില്ല. ഒരു ദരിദ്രൻ്റെ ഒരു പ്രശ്നവും അവൻ പറയുന്ന ഒരു കാര്യവും ആരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. സാത്ത് और हस्ब नस्ब को कोई जानता नहीं, सात हस्ब नस्ब को कोई जानता नहीं. അവൻ്റെ കുടുംബത്തെക്കുറിച്ചോ അവനെക്കുറിച്ചോ ആർക്കും ഒന്നും അറിയില്ല, ആരും ഒന്നും അറിയാനോ മനസ്സിലാക്കാനോ തയ്യാറാകുന്നില്ല. സാത്ത് और ഹസ്ബ് നസ്ബ്, സാത്ത് और ഹസ്ബ് നസ്ബ്, അവൻ്റെ കുടുംബം, കോയി ജാൻതാ നഹി, സാത്ത് വ്യക്തിപരമായിട്ടോ, സാത്ത് അവനെ വ്യക്തിപരമായിട്ടോ, ഹസ്ബ് നസ്ബ് കുടുംബപരമായിട്ടോ, കോയി ജാൻതാ നഹി ആരും മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല, ആരും അറിയാനോ മനസ്സിലാക്കാനോ തയ്യാറാകുന്നില്ല.
സൂറത്ത് ഭി ഉസ്കി ഫിർ കൊയ് പെഹ്ചാനത്താ നഹി. സൂറത്ത് ഭി അവൻ്റെ രൂപമോ ഭാവമോ, ഉസ്കി സൂറത്ത് ഭി അവൻ്റെ രൂപമോ ഭാവമോ, ഫിർ കൊയ് പെഹ്ചാനത്താ നഹി കൊയ് ആരും, പെഹ്ചാനത്താ നഹി പെഹ്ചാനന തിരിച്ചറിയുക, അവൻ്റെ രൂപമോ ഭാവമോ ആരും തിരിച്ചറിയാൻ പോലും തയ്യാറാകുന്നില്ല. യാം തക് നസർ സെ ഉസ്കോ ഗിരാത്തി ഹെ മുഫ്ലിസി. യാം തക്, യാം തക് ഇത്രത്തോളം, നസർ സെ ദൃഷ്ടികളിൽ നിന്ന്, കൺമുമ്പിൽ നിന്ന്, ഉസ്കോ ഗിരാത്തി ഹെ മുഫ്ലിസി ഉസ്കോ അവനെ, മുഫ്ലിസി ഗിരാത്തി ഹെ മുഫ്ലിസി ദാരിദ്ര്യം, ഗിരാത്തി ഹെ വീഴ്ത്തിക്കളയുന്നു. അതായത് എത്രത്തോളം മനുഷ്യരുടെ ദൃഷ്ടികളിൽ നിന്നും ദരിദ്രരെ അകറ്റിക്കളയുന്നു. समझा? ठीक है प्यारे बच्चों, इस नज़म का आखिरी बंद देखिए. इसमें शायर खुदा से दुआ मांगते हैं. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ പദ്യത്തിൻ്റെ അവസാന ഭാഗം നോക്കൂ. ഇതിൽ ഷായർ, കവി, അള്ളാഹുവിനോട്, സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ദുനിയാ മേം ലേക്കെ ഷാഖ് സെ അയേ യാർ താ ഫക്കീർ, ഖാലിഖ് ന മുഫ്ലിസി മേം കിസി കോ കരേ അസീർ, अशराफ को बनाती है एक आन में फ़कीर, क्या क्या मैं मुफलिसी की खराबी का हो नज़ीर, वो जाने जिसके दिल को जलाती है मुफलिसी. आपको समझा? क्या समझा बताइए. हाँ देखे, दुनिया में ലോകത്ത്, ലേക്കെ ലേക്കർ മുതൽ, ഷാഹ് സെ ബാദിഷാ സെ രാജാവ് മുതൽ, ബാദിഷാ സെ ലേക്കർ രാജാവ് മുതൽ, അയേ യാർ അല്ലയോ കൂട്ടുകാരാ, താ ഫക്കീർ ഫക്കീർ തക്ക് ദരിദ്രൻ വരെ, ഖാലിഖ് യജമാനൻ, സൃഷ്ടാവ്, മുഫ്ലിസി മേ ദാരിദ്ര്യത്തിൽ, കിസിക്കോ ആരെയും, കരേ അസീർ ന കരേ അസീർ, അസീർ ന കരേ, അസീർ തടവറ, അസീർ ന കരേ തടവറയിൽ ഇടാതിരിക്കട്ടെ. देखिए एक बार भी, दुनिया में लेके शाख से अये यार ता फकीर, അല്ലയോ കൂട്ടുകാരെ, ലോകത്ത് രാജാവ് മുതൽ ഫക്കീർ വരെ, ദരിദ്രൻ വരെ, ഖാലിഖ് കിസി കോ മുഫ്ലിസി കെ അസീർ മേ ന കരേ, ഖാലിഖ് സൃഷ്ടാവ്, മുഫ്ലിസി കെ അസീർ മേ ദാരിദ്ര്യമാകുന്ന തടവറയിൽ, കിസിക്കോ ആരെയും, ന കരേ ഇടാതിരിക്കട്ടെ. ഖാലിഖ് മുഫ്ലിസി മേ കിസിക്കോ ന അസീർ കരേ, സൃഷ്ടാവ് ആരെയും ദാരിദ്ര്യമാകുന്ന ആ തടവറയിൽ ഇടാതിരിക്കട്ടെ. അഷ്റാഫ് കോ ബനാത്തി ഹേ ഇക് ആൻ മേ ഫക്കീർ, അഷ്റാഫ് മാന്യൻ, ബനാത്തി ഹേ ആക്കി തീർക്കുന്നു, ഇക് ഏക് ഒരു, ആൻ മേ ആൻ ക്യാ ഹേ, ആൻ കാ മീനിങ് ഇസ്സത്ത് അഭിമാനം, യഹാം ഇസ്സത്ത് നഹി ഹേ, ഇവിടെ അർത്ഥം അഭിമാനം എന്നല്ല, നിമിഷം, ആൻ നിമിഷം, ഇക് ആൻ മേ ഒരു നിമിഷം, ഫക്കീർ ദരിദ്രൻ,
അഷ്റാഫുക്കു ബനാത്തി ഹെ ഇക് ആനമെ ഫക്കീർ. ഒരു നിമിഷ നേരം കൊണ്ട് മാന്യന്മാരായ പണക്കാരായ ആളുകളെപ്പോലും ഫക്കീറാക്കി കളയാൻ, ദരിദ്രനാക്കി കളയാൻ സൃഷ്ടാവിന് കഴിയും. ക്യാ ക്യാ മേ മുഫ്ലിസി കി ഖറാബി കഹൂം നസീർ. നസീർ അക്ബറാബാദി തൻ്റെ സ്വന്തം മനസ്സിനോട് ചോദിക്കുന്നു, അയേ നസീർ, അല്ലയോ നസീറേ, മേ ക്യാ കഹൂം, ഞാൻ എന്ത് പറയും. മുഫ്ലിസി ഇസ് സമാജ് മേ ക്യാ ക്യാ ഖറാബി ദിഖാത്തി ഹെ. ദാരിദ്ര്യം ഈ സമൂഹത്തിൽ എന്തെല്ലാം തിന്മകളാണ്, ഖറാബി മോശത്തരങ്ങൾ, പ്രയാസങ്ങൾ, ബനാത്തി ഹെ ഉണ്ടാക്കുന്നു. ദാരിദ്ര്യം ഈ സമൂഹത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളാണ് ഉണ്ടാക്കുന്നത്, ഞാൻ എന്ത് പറയാനാ നസീറെ. ഓ ജാനെ, അവർക്കേ അറിയൂ. ജാനന അറിയുക, ഓ ജാനെ അവർക്കേ അറിയൂ. ജിസ്കെ ദിൽക്കോ ജലാത്തി ഹെ മുഫ്ലിസി. ജിസ്കെ ദിൽക്കോ ആരുടെ മനസ്സിനെയാണോ, ജലാത്തി ഹെ കത്തിക്കുന്നു, മുഫ്ലിസി ദാരിദ്ര്യം. ആരുടെ മനസ്സിനെയാണോ ദാരിദ്ര്യം കത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ആരുടെ മനസ്സുകളെയാണോ ദാരിദ്ര്യം വേദനിപ്പിക്കുന്നത്, അത്തരം ആളുകൾക്ക് മുഫ്ലിസിയെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച് അറിയുകയുള്ളൂ. ദാരിദ്ര്യം സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രയാസങ്ങൾ അത്തരം ആളുകൾക്ക് അറിയുകയുള്ളൂ. प्यारे बच्चों, आपको ये नज़म का मतलब समझे होंगे. अगला मश्क ये है, ये नज़म से आपको पसंदीदा शेर चुनकर उसका मतलब लिखना है. ये इम्तिहान के लिए ज़रूर आएगा. ഈ പദ്യത്തിൽ നിന്നും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നൊരു വർക്ക്, പദ്യത്തിൻ്റെ ആശയം എഴുതാനാണ്. ഒന്നാമത്തെ ബന്ദ്, ആ 5 വരി ഉൾപ്പെടുന്ന വരി നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതിയിരിക്കണം. ജബ് ആദമി കെ ഹാൽ പേ ആതി ഹെ മുഫ്ലിസി, യെ ദുഃഖ് വോ ജാനെ ജിസ് പേ കെ ആതി ഹെ മുഫ്ലിസി. മറ്റൊന്ന്, ലാസ്റ്റ് ബന്ദ് क्या है, दुनिया में लेके शाख से आए यार था फकीर, वो जाने जिसके दिल को जलाती है मुफलिसी. ये दोनों बंद आप अच्छी तरह गौर से देखिए और अगले क्लास में इसका मतलब लिखकर आप लोग हमारे ग्रुप में भेज देना चाहिए. ഈ 2 ബന്ധുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ഒന്നുകൂടി നന്നായിട്ട് വായിക്കുക. അത് വായിച്ച് അതിൻ്റെ ആശയം എഴുതി ഓരോ കുട്ടിയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയക്കണം, മറക്കരുത്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റ് അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് അയക്കുന്നതാണ്. ഇതോടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. ഖുദാ ഹാഫിസ്.